വേരിയബിൾ റെസിസ്റ്റൻസ് വോളിയം കൺട്രോളർ ചെക്ക് ചെയ്യുന്നത് ആദ്യത്തെ 2 ടെർമിനലായിട്ട് മൾട്ടിമീറ്ററിൻ്റെ പ്രോബ് അതിൻ്റെ ഫുൾ റെസിസ്റ്റൻസ് കാണിക്കുക 6.7. ഇതിപ്പോൾ ഹൈ വാല്യൂയിലാണ് ഇരിക്കുന്നത്. അതിനുശേഷം ഇത് ചെറുതായിട്ട് വേരി ചെയ്യുക, കറക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൻ്റെ വാല്യൂ ചേഞ്ച് ആവുന്നത്. ഇങ്ങനെ കുറഞ്ഞ് ഗ്രാജുവലായിട്ട് 0 വരും. അതിനുശേഷം കൂട്ടുമ്പോൾ പയ്യെ കൂടി 2.6 കിലോ ഓം, 3 കിലോ ഓം, 4 കിലോ ഓം, 6 കിലോ ഓം. ഹൈ എൻഡിൽ വരുമ്പോൾ 6.8 കിലോ ഓമിൽ വന്നിരിക്കും. ഇങ്ങനെ ഗ്രാജുവലായിട്ട് വേരി ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വോളിയം കൺട്രോള് അല്ലെങ്കിൽ ഈ വേരിയബിൾ കൺട്രോള് ഓക്കെയാണ്, അതിൻ്റെ കംപ്ലൈൻ്റ് ഒന്നുമില്ല എന്നാണ് അതിനർത്ഥം. അതായത് ഇങ്ങനെ വേരി ചെയ്തില്ല, ഫസ്റ്റ് 0 കാണിക്കുന്നു, പിന്നെ അതിന് ശേഷം 6.8, ഭയങ്കര ഗ്യാപ്പ് ഇട്ടിട്ട് 6.8. ചിലപ്പോൾ ഇത് കാണിക്കത്തില്ല, അത് ബ്ലാങ്കായി പോവുകയാണെന്നുണ്ടെങ്കിൽ അത് കംപ്ലൈൻറ്റ് എന്നാണ് അർത്ഥം. അല്ല, ഇത് കറക്റ്റായി ഇങ്ങനെ 6, 5, 4, 3, 2 ഇങ്ങനെ വേരി ചെയ്ത് കറക്റ്റായി വരികയാണെന്നുണ്ടെങ്കിൽ ഈ കൺട്രോൾ ഓക്കെ ആണെന്നാണ് അതിൻ്റെ മീനിങ്. ഇപ്പോൾ കണക്ട് ചെയ്യേണ്ടത് അടുക്കുള്ളതും അങ്ങേയറ്റത്തുള്ള 2 ഇതിലായിട്ടാണ് ഈ പ്രോബ് കണക്ട് ചെയ്യേണ്ടത്. അതുപോലെ കപ്പാസിറ്റർ, ഇത് കെൽട്രോണിൻ്റെ കപ്പാസിറ്ററാണ്. ഇത് എന്നിട്ട് ഇതിൽ എഴുതിയിട്ടുണ്ട്. കപ്പാസിറ്ററിൻ്റെ വാല്യൂ പറയുന്നത് മൈക്രോ ഫാരഡ്, നാനോ ഫാരഡ്, പൈക്കോ ഫാരഡ്, അങ്ങനെയാണ്. ഇതിൽ നമുക്ക് വേറെ പ്രത്യേകിച്ച് വലിയ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. ഇതിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് 330 മൈക്രോ ഫാരഡ്, 25 വോൾട്ട്. മാക്സിമം അപ്ലൈ ആവുന്ന വോൾട്ട് ഇതിൽ 25 വോൾട്ടാണ്. അതിൽ മേലിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ കപ്പാസിറ്റർ എക്സ്പ്ലോഡ് ചെയ്യുന്നതാണ്. ഇതിൽ മൈനസ് എന്ന് എഴുതിയിട്ടുണ്ട്. പോസിറ്റീവിൽ സിമ്പിൾ ഒന്നും കാണത്തില്ല. ഇത് ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററാണ്. ഇതിന് പറയുന്ന പേര് ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്റർ. ഇതിൽ മൈനസ്, ഒരു ഡി സിയുടെ മൈനസും പോസിറ്റീവ് കാണും. അതിൽ മൈനസിൽ കൊടുക്കേണ്ട ഈ മൈനസ് എന്ന് എഴുതിക്കുന്ന ഭാഗവും മറ്റത് പോസിറ്റീവിലാണ് കണക്ട് ചെയ്യേണ്ടത്. ഇത് ഫിൽറ്ററിങ്ങിനൊക്കെയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇത് വന്നിട്ട് 330 മൈക്രോ ഫാരഡ്, 25 വോൾട്ട് ഈ കപ്പാസിറ്ററിൻ്റെ വാല്യൂ. അതുപോലെ അടുത്ത കപ്പാസിറ്റർ ഇത് വന്നിട്ട് 100 മൈക്രോ ഫാരഡ്, 40 വോൾട്ട്. ഇതിൽ മൈനസ് 2 സൈഡിലാണ് കാല് വരുന്നത്. മൈനസ് ആരോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡ് വലത് സൈഡ് മൈനസും ഈ ലെഫ്റ്റ് സൈഡ് പോസിറ്റീവുമാണ്. അതുപോലെ ഇത് വന്നിട്ട് 1 മൈക്രോ ഫാരഡ്, 63 വോൾട്ട് കപ്പാസിറ്ററാണ്. ഇതിൽ മൈനസ് എന്ന് എഴുതിയിട്ടുണ്ട്, കാണാവുന്നതാണ് വ്യക്തമായിട്ട്. പോസിറ്റീവ് മറു സൈഡിലാണ്. ഇത് വന്നിട്ട് 100 മൈക്രോ ഫാരഡ്, 100 വോൾട്ട്. മാക്സിമം അപ്ലൈ ആകുന്ന വോൾട്ട് 100 വോൾട്ട് ടി സി ആണ്. അതിൽ മൈനസ് ഇവിടെ, പോസിറ്റീവ് ഇവിടെ, അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അതുപോലെ ഇത് വന്നിട്ട് 220 മൈക്രോ ഫാരഡ്, 200 വോൾട്ട് ഡി സി. 200 വോൾട്ട് വരെയുള്ള അത് ഫിൽട്ടർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന കപ്പാസിറ്ററാണ് ഇലക്ട്രോണിക് കപ്പാസിറ്റർ. മൈനസ് എഴുതിയിട്ടുണ്ട്, മൈനസ് പുറത്ത്, പോസിറ്റീവ് പുറത്ത്. ഇത് വന്നിട്ട് 1600 വോൾട്ട്, 27 നാനോ ഫാരഡ് പോസിറ്റീവ് കപ്പാസിറ്ററാണ്. ഇത് വോൾട്ടേജ് ഹൈ വോൾട്ടേജിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇത് കാണാവുന്നതാണ്. ഇത് ഡിസ്ക് പോലെ ഇരിക്കും. പിന്നെ അതുപോലെ ഇത് PF കപ്പാസിറ്ററാണ്, പൈക്കോ ഫാരഡ്, 103 10 kPF ആണിത്. നമ്മൾ ഈ റെസിസ്റ്റൻസിൽ പറയുമ്പോൾ ആദ്യത്തെ 10, അവസാനത്തെ 3 0. 3 വരുന്നത് 0 ആയിട്ടാണ് കണക്കാക്കുന്നത്. ലാസ്റ്റ് 10,000. ഈ ടൈപ്പ് എല്ലാം PF റേറ്റിങ്ങിലാണ് പറഞ്ഞത്. പൈക്കോ ഫാരഡ് കപ്പാസിറ്റർ 10 kPF. അതിൽ 2 വരണമെങ്കിൽ 10 × 10⁻², 1 kPF എന്ന് പറയും. അവസാനത്തെ ഡിജിറ്റ് വന്നിട്ട് 0 ആയിട്ടാണ് കണക്കാക്കുന്നത്. ഇത് ചെറിയ സർക്യൂട്ട് ബോർഡിലൊക്കെ ഉപയോഗിക്കുന്നതാണ്, സിഗ്നൽ പാസിങ്ങിനും മറ്റു കേസ്. ഇത് ചെക്ക് ചെയ്യേണ്ടത് മൾട്ടിമീറ്ററിൽ ജസ്റ്റ് 20 കയ്യിലിടുക. അതിനുശേഷം
ഓട്ടോ കപ്പാസിറ്റർ 2 ലെഗിലായിട്ട് കപ്പാസിറ്റർ ചെക്ക് ചെയ്യേണ്ടത് ഇതിൽ 20 കെയിലിട്ടിട്ട് കപ്പാസിറ്റർ 2 ടെർമിനലായിട്ട് പിടിക്കുമ്പോൾ ഇത് ഇൻഫിനിറ്റി കാണിക്കും. തിരിച്ച് കണക്ട് ചെയ്യുമ്പോൾ ജസ്റ്റ് മൈനസ് കാണിക്കും. ചാർജ് ചെയ്തിട്ട് തിരിച്ച് നമ്മൾ പിടിക്കുമ്പോൾ ഇതൊരു ചാർജ് ബിൽഡ് ചെയ്യുന്നുണ്ടോ, അതാണ് തിരിച്ച് ഡിസ്ചാർജ് ചെയ്യുന്നു. ഇങ്ങനെ വേരി ചെയ്ത് തപ്പി വരും. അതായത് കപ്പാസിറ്ററിൽ ചാർജ് കയറുന്നതാണ്. അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ കപ്പാസിറ്റർ ഓക്കെയാണ്. മറ്റേതാണെങ്കിൽ ഒന്നും കാണിക്കത്തില്ല, ജസ്റ്റ് ബ്ലാങ്ക് ഔട്ടായിരിക്കും. വീക്കായി പോയ കപ്പാസിറ്റർ ആണെങ്കിൽ ഇത് ചാർജ് ആൻഡ് ഡിസ്ചാർജ് കാണിക്കുന്നതാണ്. ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കപ്പാസിറ്റർ ഓക്കെ ആണെന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ ഈ ഡിസ്ക് കപ്പാസിറ്റർ ഇത് ഹൈ വോൾട്ടേജ് സർജ് പ്രൊട്ടക്ഷനൊക്കെയാണ് കൂടുതൽ ഇതുപോലത്തെ കപ്പാസിറ്റർ ഉപയോഗിക്കുന്നത്. അതിലെന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഇത് 2 ടെർമിനലായിട്ട് ഇത് കംപ്ലീറ്റ് കരിഞ്ഞു പോയിരിക്കും, കംപ്ലീറ്റ് അടിച്ച് കരിഞ്ഞു പോകും. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഷോർട്ടായിരിക്കും 2 ടെർമിനൽ. ഇതിപ്പോൾ ഓപ്പണാണ് കാണിക്കുന്നത്, ഇത് ഓക്കെയാണ്. അത് ഷോർട്ടാണെങ്കിൽ ഇത് 0 കാണിക്കും. 0 കാണിക്കുകയാണെങ്കിൽ അത് പോയി എന്നാണ് എൻ്റെ അർത്ഥം. അതുപോലെ തന്നെ പി എഫ് കപ്പാസിറ്റർ എപ്പോഴും ഓപ്പൺ ആയിരിക്കും കാണിക്കുന്നത്, അതിൽ യാതൊരുവിധ റേഞ്ചും കാണിക്കില്ല. എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ കപ്പാസിറ്റർ ഷോർട്ടാണ്, അത് കംപ്ലൈൻ്റ് ആണെന്നാണ് അതിൻ്റെ അർത്ഥം. ചെക്കിങ്ങിൽ മീറ്റർ അനങ്ങത്തില്ല, ഒരു വാല്യൂ കാണിക്കത്തില്ല. എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ കപ്പാസിറ്റർ വീക്ക് എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ ഇത് LED ഡയോഡാണ്. ഒരു ഡയോഡാണ്, LED ബൾബാണിത്. ഇത് ഡയോഡിൻ്റെ ആക്ടിവിറ്റിയാണ് ഇത് കാണിക്കുന്നത്. ഇത് ചെക്ക് ചെയ്യുന്നത് മീറ്ററിൻ്റെ ഈ ഡയോഡ് കാണിക്കുന്നതിലിടുക, അതിനുശേഷം 2 ടെർമിനലായിട്ട് പിടിക്കുക. കത്തുന്നുണ്ടോ? തിരിച്ചുമ്പോൾ ഇത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് കത്തും, അറിയാൻ പറ്റും. ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് കണക്കിന് ഇതിൽ കാണാൻ പറ്റും. ഇതിൽ വീതിയുള്ള ഭാഗം വന്നിട്ട് നെഗറ്റീവും സിംഗിൾ പോയിന്റ് വന്നിട്ട് പോസിറ്റീവുമാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ വീതിയുള്ള ഭാഗവും സിംഗിളും കാണിക്കുന്നുണ്ട്, ഒരു ലൈൻ പോലെ. ഇത് വന്നിട്ട് നെഗറ്റീവ് പോയിന്റും ഇത് പോസിറ്റീവുമാണ്. വേറൊന്നുമില്ല. ഇതിൽ ചെക്ക് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ചെറിയ വോൾട്ടേജ് വരുന്നുണ്ട്, അത് കത്തും, തിരിച്ചൊന്നും കാണിക്കത്തില്ല. ദാറ്റ്സ് ഓൾ.